നമസ്കാരം. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, ഇവിടുത്തെ സർക്കാരിനും സംവിധാനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ സംരംഭകരോട് ബിസിനസ്സുകാരോട് വെറുപ്പാണ് എന്നതാണ്. ലോകത്തൊരു പക്ഷേ കേരളം പോലെ ഒരു സ്ഥലം ഇങ്ങനെ പണം മുടക്കുന്നവരോട് മുതൽ മുടക്കുന്നവരോട് ഉണ്ടാവില്ല. ബാക്കി എല്ലായിടത്തും അവരെ ചേർത്ത് നിർത്തി അവരെ സംരക്ഷിച്ച് രണ്ട് കാരണങ്ങൾ കൊണ്ട് മുമ്പോട്ട് കൊണ്ടു. ഒന്ന്, ഇവരുടെ ബിസിനസ് പുഷ്ടിപ്പെട്ടാൽ, ഇവർക്ക് ലാഭമുണ്ടായാൽ അവർ ആ പണം ഇവിടെ ചെലവഴിക്കുന്നത് ഇവിടുത്തെ ബിസിനസ്സിന് ഗുണം ചെയ്യും. രണ്ട്, ആ ലാഭത്തിൻ്റെ നല്ല വിഹിതം അവർ നികുതിയായും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായും കൊടുക്കും. മൂന്ന്, ഇവർ തൊഴിൽ കൊടുക്കും. ഈ മൂന്ന് പ്രവൃത്തികളും ഒരുമിച്ച് ചേരുന്നത് കൊണ്ടാണ് സംരംഭകരാണ് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ കാവൽക്കാർ എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുത്തൻ രണ്ട് പേർക്ക് പണി കൊടുത്താൽ അവനെ എങ്ങനെ കുഴപ്പത്തിലാക്കാം, അവനെ എങ്ങനെ പൂട്ടിക്കെട്ടാം എന്നാണ് സർക്കാരും പോലീസും എല്ലാ സർക്കാർ സംവിധാനങ്ങളും എല്ലാ പാർട്ടികളും ചിന്തിക്കുന്നത്. അങ്ങനെ ഈ നാട്ടിൽ ഏറ്റവും അധികം തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭത്തെ കഴിഞ്ഞ കുറേ കാലമേ കേരളത്തിൻ്റെ തുടക്കം മുതൽ ഇല്ലാതാക്കാനുള്ള നീക്കം നടക്കുന്നു. അത് സ്വകാര്യ ബസ് സംരംഭമാണ്, നമ്മുടെ KSRTCക്ക് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. KSRTCയിൽ കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്നതൊഴിച്ചാൽ ഈ നാടിന് എന്ത് സഹായം ചെയ്യുന്നു എന്നാരും ചോദിക്കരുത്. കാരണം ഓരോ ദിവസവും KSRTC ഓടിയുണ്ടാക്കുന്ന മുഴുവൻ പണവും ചെലവഴിച്ചിട്ടും KSRTCയെ മുമ്പോട്ട് കൊണ്ടുപോകാനോ ഡീസൽ അടിക്കാനോ ശമ്പളം കൊടുക്കാനോ പണം തികയാത്തത് കൊണ്ട് വർഷം തോറും 1500 കോടി രൂപ ഖജനാവിൽ നിന്നും എടുത്തുകൊടുത്താണ് KSRTC മുമ്പോട്ട് കൊണ്ടുവന്നത്. എന്നിട്ടോ അതിനപ്പുറത്തേക്ക് നഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു KSRTC. അതേസമയം സ്വകാര്യ ബസ്സുകൾ, ഒരു ഓർഡിനറി ബസ്സാണെങ്കിൽ പോലും എല്ലാ ക്വാർട്ടറിലും 30,000 രൂപ ടാക്സ് അടയ്ക്കും. ഏതാണ്ട് 100,000 രൂപ ടാക്സ് അടയ്ക്കും, റോഡ് ടാക്സ് അടയ്ക്കും. കൂടാതെയാണ് അവർ കൊടുക്കുന്ന തൊഴിൽ. ഒരു വണ്ടി 3-4 പേർക്ക് തൊഴിൽ കൊടുത്താൽ പോലും ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്നത് ഈ സ്വകാര്യ ബസ്സുകളാണ്. അതുപോലെ അവർ അടിക്കുന്ന ഇന്ധനത്തിൻ്റെ ടാക്സും സെസ്സും അങ്ങനെ ഖജനാവിലേക്ക് കോടികൾ മുതൽ കൂട്ടുന്ന സ്ഥാപനമാണ് സ്വകാര്യ ബസ്സുകൾ. പക്ഷെ അവരെ ജീവിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അനുവദിക്കില്ല. മോട്ടോർ വാഹന വകുപ്പാണെങ്കിലും പോലീസ് ആണെങ്കിലും ട്രാൻസ്പോർട്ട് മന്ത്രിയാണെങ്കിലും പിന്നാലെ നടന്ന് ശല്യം ചെയ്യും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം KSRTCയെ രക്ഷിക്കണം എന്നതാണ്. KSRTC കൊണ്ട് ആർക്ക് ഗുണം എന്ന് ആർക്കും അറിയില്ല. പക്ഷേ KSRTCയുടെ പേര് പറഞ്ഞ് കാലാകാലങ്ങളിൽ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ എടുത്ത ഏറ്റവും മോശപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു 140 കിലോമീറ്റർ കൂടുതൽ ഉള്ള എല്ലാ പെർമിറ്റുകളും റദ്ദ് ചെയ്യുന്നത്. സ്വകാര്യ വണ്ടികൾ 140 കിലോമീറ്റർ കൂടുതൽ ഓടിക്കാൻ പാടില്ല. 100 കണക്കിന് വാഹനങ്ങൾ ഷെഡിലായിപ്പോയി. അനേകം പേരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. മനുഷ്യരുടെ യാത്രാ സൗകര്യങ്ങൾ ഇല്ലാതായി തീർന്നു. സർക്കാരിന് കിട്ടാനുള്ള ടാക്സും ഇല്ലാതായി. കഴിഞ്ഞ കുറേ കാലമായി, 10-15 കൊല്ലമായി പലതരത്തിൽ ഇത് കേസായിട്ട് നടക്കുകയാണ്. 2007 വരെയുള്ള പെർമിറ്റുകൾ സംരക്ഷിച്ചിരുന്നു. എന്നിട്ടും ആ പെർമിറ്റുകൾ പോലും സംരക്ഷിക്കാത്ത തരത്തിൽ പുതിയ ഉത്തരവിറക്കി 2023. 2007 മുമ്പ് കൊടുത്ത പെർമിറ്റുകൾക്ക് പോലും അനുവദിക്കാത്ത തരത്തിൽ പുതിയ ഉത്തരവിറക്കി. 2007 ശേഷമുണ്ടായ പെർമിറ്റുകൾ പണ്ട് നിന്നുപോയി. പക്ഷെ 2007 വരെ കിട്ടിയ പെർമിറ്റുകൾ തുടരാൻ കോടതിയുടെ ഇടപെടൽ മൂലം ഇതുവരെ സാധിച്ചിരുന്നു. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ വർഷം ഗതാഗത വകുപ്പ് ഒരു ഉത്തരവിറക്കി, 2007 വരെയുള്ളതും അനുവദിക്കാൻ പാടില്ല. അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി സ്വകാര്യ ബസ് ഉടമകൾ. ഹൈക്കോടതി ആ ഉത്തരവ് റദ്ദാക്കി. നടപടിക്രമങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റദ്ദാക്കിയത്. അതായത് സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും KSRTCയുടെ പേര് പറഞ്ഞ് പാവപ്പെട്ട സ്വകാര്യ ഉടമകളെ ഇല്ലാതാക്കാൻ, അവരിൽ നൽകുന്ന നികുതിപ്പണം വേണ്ടെന്ന് വയ്ക്കാൻ നടത്തിയ ഗൂഢാലോചന ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, സ്വകാര്യ ബിസിനസ്സുകളിൽ ഇടപെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു വിധിയാണ്. ആ വിധിയുടെ വിശദാംശങ്ങൾ ദീർഘകാലമായി സ്വകാര്യ ബസ് സംരംഭകനായ ശരണ്യ മനോജ് എന്നോട് പറയുന്നത് കൂടി കേൾക്കുക. നമസ്കാരം മനോജ്. ഇന്നലത്തെ കോടതി വിധി എന്തുവന്നു പറഞ്ഞത് വിശദീകരിച്ചിരുന്നു. ഇന്നലത്തെ കോടതി വിധി എന്ന് പറയുന്നത് ഇതൊരു 2005 തൊട്ട് കേരളത്തിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതായത് കാലാകാലങ്ങളിൽ ഗവൺമെന്റുകൾ ഇങ്ങനെ ഓരോ നോട്ടിഫിക്കേഷൻ കൊണ്ടുവരും. ആ നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്ന സ്വകാര്യ ബസ്സുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായി KSRTC ആണ് ഇതിന്റെ പിന്നിൽ. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ 2005 തൊട്ട് പലവിധ നോട്ടിഫിക്കേഷനുകൾ വന്നു. നോട്ടിഫിക്കേഷന്റെ അവസാനം 2017 ശ്രീ AK ശശീന്ദ്രൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായി ഇരിക്കുന്ന കാലത്ത് ഒരു നോട്ടിഫിക്കേഷൻ ഫൈനലായിട്ട് കൊണ്ടുവന്നു. അതായത് 140 കിലോമീറ്റർ വരെയുള്ള കേരളത്തിലെ എല്ലാ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകളും 9/5/2007 വരെയുള്ള നിലവിലുള്ള എല്ലാ പെർമിറ്റുകളും സേവ് ചെയ്തുകൊണ്ട്, 140 കിലോമീറ്റർ വരെയുള്ളത് സേവ് ചെയ്തുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങി. ആ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും 140 മുകളിലുള്ള പെർമിറ്റുകളെല്ലാം വീണ്ടും നിന്നുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
അപ്പൊ ഈ 140 കിലോമീറ്ററിന് മുകളിലുള്ള പെർമിറ്റുകൾ ഓടുന്നതിന് വേണ്ടി നമ്മുടെ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്ന് ഞങ്ങളെ സഹായിച്ചിരുന്നു കേരളത്തിലെ സ്വകാര്യ ബസ്സുകളെ. അതിനുശേഷം ഈ പിന്നെ 2017 ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് 140 കിലോമീറ്ററിന് മുകളിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെ ബസ് ഓപ്പറേറ്റേഴ്സ് കോടതി പോയി. ബസ് ഉടമസ്ഥന്മാർ കോടതി ചെന്നതിന്റെ അടിസ്ഥാനത്തിൽ 2019 ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഓർഡർ വന്നു. സിംഗിൾ ബെഞ്ചിൽ നിന്ന് കേസ് ഡിവിഷൻ ബെഞ്ചിൽ പോയി, ഡിവിഷൻ ബെഞ്ചിൽ നിന്നൊരു ഓർഡർ വന്നു. ഈ സേവ്ഡ് പെർമിറ്റിന് കിലോമീറ്റർ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ കിട്ടി. ഇത് 2007 വരെയുള്ള പെർമിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷം 2007 തൊട്ട് ഓരോ നോട്ടിഫിക്കേഷൻ, 2005 ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, 2006 നോട്ടിഫിക്കേഷൻ വരുന്നു. അങ്ങനെ നോട്ടിഫിക്കേഷനുകൾ വരുന്നതിനനുസരിച്ച് ഇത് സ്ഥിരപ്പെടുമ്പോൾ ഞങ്ങൾ കോടതി പോകും. കാരണം ഞങ്ങളെ നിർത്താൻ വേണ്ടിയിട്ടാണ് KSRTC നോട്ടിഫിക്കേഷൻ കൊണ്ടുവരുന്നത്. ഓക്കെ. അങ്ങനെ 2017 ഇറങ്ങിയ നോട്ടിഫിക്കേഷൻ 2019 ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായ വിധി വന്നു. ആ വിധി എന്ന് പറയുന്നത് പിന്നെ ക്ലോസ് ഫോറിൽ പറഞ്ഞിട്ടുള്ള കിലോമീറ്റർ റെസ്ട്രിക്ട് ചെയ്യാൻ, സേവ്ഡ് പെർമിറ്റിന് 9/5/2007 വരെയുള്ള പെർമിറ്റ് സേവ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചപ്പോ ആ സേവ്ഡ് പെർമിറ്റിന് കിലോമീറ്റർ റെസ്ട്രിക്ഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഡിവിഷൻ ബെഞ്ച് വിധി തന്നു. അതിനെതിരെ KSRTC സുപ്രീംകോടതിയിൽ പോയി. സുപ്രീംകോടതിയിൽ ചെന്നപ്പോ KSRTC അവിടുന്ന് അനുകൂലമായ ഉത്തരവ് കിട്ടിയില്ല. ആ ഉത്തരവ് മറികടക്കാൻ വേണ്ടി, അപ്പൊ ഞങ്ങൾക്ക് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് കിട്ടിയ അനുകൂല ഉത്തരവ് മറികടക്കാൻ വേണ്ടി ശ്രീ ബിജു പ്രഭാകർ KSRTC MD ആയിരിക്കുമ്പോ ഒരു നോട്ടിഫിക്കേഷൻ 2023 കൊണ്ടുവരികയാണ്. ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നതെന്ന് പറയുന്നത് 140 കിലോമീറ്റർ വരെ ലിമിറ്റഡ് സ്റ്റോപ്പായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകൾ, വടക്കോട്ടൊക്കെ മൊത്തം ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണ്, ആ ബസ്സുകൾ കൂടി ഓർഡിനറി ആയിട്ട് സർവീസ് നടത്തണമെന്നും 140 മുകളിലുള്ള പെർമിറ്റുകളെല്ലാം നിന്നുപോയതായിട്ടുമുള്ള ഒരു നോട്ടിഫിക്കേഷൻ പുതുതായിട്ട് വന്നു. ഇപ്പൊ കോടതി വിധി ആ കേസിൽ ഈ KSRTC അഡ്വക്കേറ്റ്സ് ഈ കോടതിയിൽ ഇങ്ങനെ വാദം മാറ്റിവെച്ച് ഇങ്ങനെ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ ഈ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട ജഡ്ജി അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, കേസ് ഞാൻ കേൾക്കും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 23 തൊട്ട് കേസ് കേട്ടു. ഒക്ടോബർ 20 തൊട്ട് കേസ് കേട്ടു. കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞു ഗവൺമെന്റിന് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ അവകാശമുണ്ട്, പക്ഷെ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നതിന് ചില രീതികളുണ്ട്, ആ രീതികളൊന്നും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല, ആ രീതികളെല്ലാം കറക്റ്റായിട്ട് ചെയ്യാതെയാണ് ഈ നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്, ഈ നോട്ടിഫിക്കേഷൻ തികച്ചും ഇല്ലീഗലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിപ്പോ ഒരു 25-30 വർഷം ഒരു ബസ് ഓപ്പറേറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ എന്റെ ജീവിതം, അപ്പൊ എനിക്ക് എന്റെ ഏതാണ്ട് 16-17 വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് ബസ് സർവീസ്, എന്റെ അച്ഛനായിട്ട് നടത്തിയിരുന്നു, അത് കഴിഞ്ഞ് ഞാൻ എന്റെ ജീവിതം അതിന് കളഞ്ഞു. പക്ഷെ എനിക്ക് ഈ പ്രായമായപ്പോ ഗവൺമെന്റ് പറയുന്നു നിങ്ങൾ ഓടണ്ട, ഞങ്ങൾ ഓടുകയാണ്, നമുക്ക് 1 രൂപ കോമ്പൻസേഷൻ ഇല്ല, നമ്മുടെ വണ്ടി നശിച്ചു പോകുന്നു, നമുക്ക് ലോൺ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നു, നീ ആത്മഹത്യ ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പോലും സർക്കാർ അന്വേഷിക്കുന്നില്ല. അപ്പൊ ഗവൺമെന്റ് ഇപ്പൊ എന്താ കോടതി പറഞ്ഞത്? കോടതി പറഞ്ഞത് ഒരു നോട്ടിഫിക്കേഷൻ അങ്ങനെ കൊണ്ടുവരുമ്പോ പരാതി തരുന്ന, അതായത് ഒബ്ജക്ഷൻ കോൾ ഫോർ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്ജക്ഷൻ കേൾക്കണം, ആ ഒബ്ജക്ഷൻ കേട്ട് നടപടികൾ എടുത്ത് മുമ്പോട്ട് പോകണം എന്ന് വളരെ വ്യക്തമായി കോടതി പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും ഒരു റൂട്ട് പണ്ട് നാഷണലൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ബസ്സും അതിലെ ജീവനക്കാരെയും KSRTC ജോലിക്കെടുക്കും, ഓണർക്ക് കോമ്പൻസേഷൻ കൊടുക്കും. അതിപ്പോ ഉസൂർ ബാംഗ്ലൂരൊക്കെ നോട്ടിഫൈ ചെയ്ത് പിന്നെ കർണാടക സർക്കാർ അത് നോട്ടിഫൈ ചെയ്തെടുത്തപ്പോ അന്ന് എല്ലാ ബസ്സുകളും ഏറ്റെടുത്തു, ബസ്സിന് ഉടമസ്ഥന്മാർക്ക് കോമ്പൻസേഷൻ കൊടുത്തു, ജീവനക്കാരെ അവരെടുത്തു, അങ്ങനെയാണ് അത് എടുത്തത്. ഇതൊന്നുമില്ലാതെ കേരളത്തിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പൊക്കോ ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഇവിടെ KSRTC സ്വീകരിച്ചു പോരുന്നത്. 2-3 കാര്യങ്ങൾ ഇതുമായി ഇവിടെ ചോദിക്കട്ടെ. ഒന്ന്, ഈ നടപടിക്രമം ശരിയല്ല എന്ന് പറഞ്ഞാണല്ലോ റദ്ദ് ചെയ്ത്, അപ്പൊ അവരിനി പുതിയ നടപടിക്രമം പാലിച്ചുകൊണ്ട് അവർ പുതിയ ഉത്തരവിറക്കുക എന്ത് ചെയ്യും? അല്ല, പുതിയ നടപടിക്രമം പാലിക്കണമെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ഇനി ബുദ്ധിമുട്ടാണ്. കാരണം ഈ ജഡ്ജ്മെന്റോട് കൂടി KSRTC ഇനി ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെന്റ് വഴി കൊണ്ടുവരണമെങ്കിൽ അതിന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാബല്യത്തിൽ കൊണ്ടുവരണം. അപ്പൊ സ്വാഭാവികമായും ഞാനിപ്പോ എന്റെ വണ്ടിയുടെ കോമ്പൻസേഷൻ ഞാൻ ആവശ്യപ്പെടുകയാണ്, എന്റെ ബസ് സർക്കാർ എടുക്കണം, ജീവനക്കാരെ ജോലിക്കെടുക്കണം, എനിക്ക് ഇത്രയും കാലം ഞാൻ നടത്തിയതിന്റെ കോമ്പൻസേഷൻ എനിക്ക് തരണം. എന്റെ കോമ്പൻസേഷൻ അത് അളക്കാനുള്ള മാനദണ്ഡം സർക്കാരിന്റെ കയ്യിലോ ആരുടെയും കയ്യിലില്ല. ഞാൻ പറയുകയാണ്, ഞാൻ എന്റെ 16 വയസ്സിലോ 17 വയസ്സിലോ തുടങ്ങി, എനിക്കിപ്പോ ഇത്ര പ്രായമായി, ഇത്രയും വല്ലത്തെ എന്റെ അധ്വാനമാണിത്, അതുകൊണ്ട് എനിക്ക് 5 കോടി രൂപ കോമ്പൻസേഷൻ തരണമെന്ന് ഞാൻ സർക്കാരിലേക്ക് ആവശ്യപ്പെട്ടാൽ അവരത് തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ നേരെ അടുത്ത കോടതി പോകും. മനസ്സിലായി. അപ്പൊ അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇത് കാലഹരണപ്പെട്ടു പോകും, ഒരുപാട് കാലം ഈ കേസുമായിട്ട് അങ്ങോട്ട് പോകേണ്ടി വരും. മാത്രമല്ല കോമ്പറ്റീഷൻ കമ്മീഷൻ എന്ന് പറയുന്ന വളരെ റിലവന്റ് ആയിട്ടുള്ള ഒരു സംവിധാനം പുതുതായിട്ട് വന്നിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ, അതിൽ ബസ് സർവീസും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും കോമ്പറ്റീഷൻ കമ്മീഷൻ പറയുന്നത് എന്താ? കോമ്പറ്റീഷൻ കമ്മീഷൻ പറയുന്നത് സ്വകാര്യ ബസ്സുകളും KSRTC എല്ലാം വേണം, വളരെ നല്ല കോമ്പറ്റീഷനിൽ സർവീസ് നടത്തണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം. ശരി, അത് മനസ്സിലായി. അടുത്ത ചോദ്യം, ഇതിപ്പം 2007 ശേഷമുള്ള ഒരു അവസ്ഥ എന്താണ്?
2007 ശേഷം ഞാൻ തന്നെ പറയാം എന്റെ ഏതാണ്ട് 30 വറണ്ടികൾ കേട്ടിട്ടേക്കാം. ഈ 2014 കൂടിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം 30 വണ്ടികളും ഞാൻ കേട്ടിട്ടേക്കാം. അല്ലല്ല, ഇപ്പൊ ഈ പുതിയ ഉത്തരവുണ്ട് നിങ്ങൾക്ക് 2007 ശേഷമുള്ള ആൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല ഇല്ല, 2007 മുമ്പുള്ള പെർമിറ്റുകളിൽ ഞാനൊക്കെ ഉൾപ്പെടും. അതുകൊണ്ട് എനിക്ക് അല്ല, അത് കുഴപ്പമില്ല. 2007 ശേഷം ഉള്ളവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന ചോദ്യം? ഇല്ല, ഒരു ഗുണമില്ല. 2007 സേവ്ഡ് പെർമിറ്റുകാർക്ക് മാത്രമേ ഈ ജഡ്ജ്മെന്റ് കൊണ്ട് ഗുണമുള്ളൂ. ഒരു പുതിയ പെർമിറ്റും കേരളത്തിൽ വരില്ല. ശരി, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ നിങ്ങൾ കേസ് നടത്തിയില്ലേ 2007 ശേഷമുള്ള വേറെ കേസ് നടത്തിയില്ലേ? ഇല്ല, കേസ് ഞങ്ങൾ റെഗുലറായിട്ട് നടത്തി. പക്ഷെ അതിനകത്ത് എന്ന് പറയുന്നത് ഡിവിഷൻ ബെഞ്ചിൽ ആദ്യം ഈ കേസ് സിംഗിൾ ബെഞ്ച് അവർ KSRTC അനുകൂലമായി വിധി വന്നതിന് ശേഷം ഡിവിഷൻ ബെഞ്ചിൽ ഞങ്ങൾ കേസിന് പോയിട്ട് കേസ് ഹിയറിംഗ് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാണ് ജഡ്ജ്മെന്റ് വരുന്നത്. അപ്പോഴത്തേക്ക് ജഡ്ജ്മെന്റിന്റെ ആ ഒരു നമ്മൾ വാദിച്ച കാര്യങ്ങൾ ഒന്നും ജഡ്ജ്മെന്റ് വന്നില്ല, അങ്ങനെ ഒരു ഡിലേ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സുപ്രീം കോടതി പോയി ഇതിൽ അനുമതി ചൂണ്ടിക്കാട്ടിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഈ കേസ് പിന്നെ ഹൈക്കോടതി കേൾക്കേണ്ടതാണ്, അതുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് വീണ്ടും റിമാൻഡ് ചെയ്തു. നടന്നില്ല, എന്തിനും നടന്നില്ല. പിന്നെ ഇങ്ങനെ നീണ്ടുപോയി ഓരോ കാര്യങ്ങൾ, ഇങ്ങനെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് KSRTC ഭാഗത്തുനിന്ന് ഒരു ഡിലേ വന്ന് ഇങ്ങനെ നീണ്ടുപോയി.